ഇവിടെ ആണെങ്കിൽ ഒരു അടിപൊളി എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവാട്ടോ. അതായത് ടോക്കിംഗ് കാച്ചസ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി എക്സ്പെരിമെന്റ് ആണ്. അപ്പോൾ അതിനായിട്ട് ടോക്കിംഗ് കാച്ചസ് ഒക്കെ എടുത്ത ശേഷം ഇത് സെറ്റാക്കി വെക്കാട്ടോ. ഒരുപാട് ഉണ്ട് കേട്ടോ, കുറേ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു റൂമിലൊക്കെ വെച്ചിട്ട് സൗണ്ട് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ വർക്ക് ആവുമോ നോക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇന്ത്യ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ഒന്ന് ലൈക്കും ചെയ്യാട്ടോ. അങ്ങനെ ആ ടോക്കിംഗ് കാച്ചസ് ഒക്കെ എടുത്തിട്ട് അവർ റൂമിൽ കൊണ്ടുപോയി സെറ്റാക്കി വെക്കുകയാണ്. അങ്ങനെ വെച്ചിട്ട് ശേഷം ആ സോഫയിൽ ഇരുന്ന് സൗണ്ട് ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെ കണ്ടു നോക്കിട്ടോ.